കാറുമ്പോണ്ടല്ലോ ഒരു ലോറി വന്നിടിച്ച എന്താ സംഭവിക്കുക? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണോട്ടെ, ചെയ്ത് നോക്കാൻ പോണോ മച്ചന്മാരെ. നമുക്ക് നോക്കാം എന്താവും ഈ ഒരു ഓൾട്ടോ കാറിന്റെ അവസ്ഥ എന്താവും നമുക്ക് നോക്കാട്ടെ. ഈ ഒരു ലോറി കൊണ്ട് ഇടിച്ചിട്ടുണ്ട്. ആദ്യം ചെറിയൊരു ഇടി ഫ്രണ്ടിൽ, അത് കഴിഞ്ഞിട്ട് ചരിച്ചു വെച്ചിട്ട് ഒരു ഇടിയുണ്ട് മച്ചന്മാരെ. അതിലെന്താ സംഭവിക്കുക നമുക്ക് നോക്കാട്ടെ മച്ചന്മാരെ. ഏകദേശം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി എടുത്ത് ഓടിക്കേണ്ട പരിപാടിയുള്ളൂ. നല്ല സ്പീഡിൽ തന്നെ വന്നിട്ട് സൈഡിൽ നല്ലൊരു ചാർത്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക നമുക്ക് നോക്കട്ടെ. ക്രാഷ് ടെസ്റ്റ് ഉണ്ടോ നമ്മുടെ ഈ ഓൾട്ടോൻ്റെ, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ മച്ചന്മാരെ. അങ്ങനെ അടുത്തെത്തിയിട്ടുണ്ട്. അതിന് മുന്നേ കൂട്ടുകാരെ, നിങ്ങളൊരു ഇന്ത്യൻ ആർമി ഫാൻ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിക്കട്ടെ. നമുക്ക് പവർ നോക്കാം ഇന്ത്യൻ ആർമിയുടെ. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഗെയിം ഏതാന്ന് കമന്റ് ചെയ്തോളൂട്ടെ. ഫ്രീ ഫയർ ആണോ പബ്ജി ആണോ നമുക്ക് നോക്കാം കൂട്ടുകാരെ. ഒന്ന് കമന്റ് ചെയ്യട്ടെ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. വണ്ടിക്ക് വലിയ കുഴപ്പമില്ല.